എടാ നവാസേ, കോൺസ്റ്റിറ്റ്യൂഷൻ അനുസരിച്ച് സെയിം സെക്സ് മാരേജ് ഫണ്ടമെന്റൽ റൈറ്റ്സ് ഇൻക്ലൂഡ് ചെയ്തിട്ടില്ലേ? ഭരണഘടനയില് ഫണ്ടമെന്റൽ റൈറ്റ്സിന്റെ പാർട്ടില് മാരേജ് അല്ലെങ്കിൽ സെയിം സെക്സ് മാരേജ് എക്സ്പ്ലിസിറ്റ്ലി എവിടെയും മെൻഷൻ ചെയ്തിട്ടില്ല. പക്ഷേ റീസെന്റ് ആയിട്ട് വന്ന സുപ്രീം കോർട്ട് ജഡ്ജ്മെന്റ്സിലൊക്കെ സെയിം സെക്സ് മാരേജ് ഫണ്ടമെന്റൽ റൈറ്റ്സ് ആയിട്ടല്ലേ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്? നോ, ഈ അടുത്ത് വന്നിട്ടുള്ള സെയിം സെക്സ് മാരേജ് കേസ് അല്ലെങ്കിൽ മാരേജ് ഇക്വാലിറ്റി കേസിൽ പോലും മാരേജ് ഫണ്ടമെന്റൽ റൈറ്റ്സ് അല്ല എന്നാണ് സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്നത്. ആണോ? അപ്പോ ഹെട്രോസെക്സ്വൽ മാരേജിന്റെ കാര്യത്തിൽ ഇത് എങ്ങനെയാ വരുന്നേ? ഫണ്ടമെന്റൽ റൈറ്റ്സ് ആണോ? ഹെട്രോസെക്സ്വൽ മാരേജുമായിട്ട് ബന്ധപ്പെട്ട കേസ് ലതാ സിംഗ് കേസ് അല്ലെങ്കിൽ ഷെഫിൻ ജഹാൻ വേഴ്സസ് അശോകൻ അഥവാ ഹാദിയ കേസിലൊക്കെ മാരേജുമായിട്ട് ബന്ധപ്പെട്ടിട്ട് സുപ്രീം കോടതി എടുത്തു പറഞ്ഞിരിക്കുന്ന ആർട്ടിക്കിൾ 21 ആണ്. ആർട്ടിക്കിൾ 21 ജീവിക്കാനും വ്യക്തി സ്വാതന്ത്ര്യത്തിനുള്ള അവകാശമാണ്. അപ്പം ഇതിന്റെ പരിധിയിൽ സ്വതാൽപര്യത്തോടെ പാർട്ട്ണർ തെരഞ്ഞെടുക്കാനും അവർക്കൊപ്പം ജീവിക്കാനുള്ള അവകാശം ഫണ്ടമെന്റൽ ആണെന്ന് സുപ്രീം കോടതി പറഞ്ഞിട്ടുണ്ട്. പക്ഷെ നമുക്ക് വാലിഡ് ആയിട്ടുള്ളത് റീസെന്റ് വന്ന സെയിം സെക്സ് മാരേജ് കേസാണ്. സോ ആ മാരേജ് കേസിൽ സുപ്രീം കോടതിയുടെ 5-അംഗ ഭരണഘടനാ ബെഞ്ച് യുനാനിമസ്ലി പറഞ്ഞിരിക്കുന്നത് എന്താണ്? മൗലിക അവകാശത്തിന്റെ പരിധിയിൽ മാരേജ് വരുന്നില്ല എന്നാണ്. അപ്പോ ഇതിനെ കുറിച്ച് ഡീറ്റെയിൽഡ് ആയിട്ട് എനിക്ക് എവിടെ കിട്ടും? ഇതിനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് അറിയാനാണെങ്കിൽ നമ്മുടെ സി കെ എസിന്റെ വെബ്സൈറ്റിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഡീറ്റെയിൽഡ് ആർട്ടിക്കിൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അത് റെഫർ ചെയ്ത് കഴിഞ്ഞാൽ എക്സാം ഓറിയന്റഡ് ആയിട്ടുള്ള വിവരങ്ങൾ ലഭിക്കുന്നതാണ്. എന്നാ ഞാനേ ഒന്ന് പോയി അത് നോക്കട്ടെ.